Hi friends, Assalamualaikum, Namaskaram, and welcome back to my channel. अपन इन्द्र के लिए विशेष हम, लोगों को सुगंध कर देनो, लोग सेफ आटे दिखे देनो विशेष दिखे देनो. इन्हें यहाँ आने चला दे, एक कुंज डेकोरेशन वीडियो में आया था. अभी ते कोड़ा तन्ने, याने एक एडिक्ट एक एक बर्थडे के गिफ्ट वांगी टन्दे. अब आप एक गिफ्ट निंगल को एडिट कांची दारा. विषमितिषमेंटे कई बर्थडे या वांगे स्कूटर अब स्वंत के आनीस या मिचम वेटर वाणिया अब ई फोण अब यूट्यूबि के वमान अब रूमकूरी मिचम वेट स्वंत वांग सरप्राइज गिफ्टा सरप्राइज अल या वांगिया फोण ऐसा का मे नमुक और कुंज डेकोरेशन वीडियो काो या डेकोरेशन वीडियो अब फोणे डेकोरेशन आो अब अट्ठे यानि ना वाइट फोणे अल्प ब्लू जेल कलर चेरत अब कुरे पे फोणे वर्को डाउट क्यों कुरे कुरे वीडियोसल याद ओरों क्लियर तुटो अब पुदाई का वीडियोस कंकिया मत या कलर् मिक्स कौ कई ओटन अब कुछ कॉर्नफ्लोर नमक डस्ट ई नि ड्रई आखि कीटें कुछ सी एम सी अलग टाइलोस मिक्स कुड़ता मैं पेट हार्ड कम फिगरलाद अब नमुक स्टोर पटो बॉक्स कवर वेट पटो एयरटाइट बॉक्सल वा मे फिशिंग वर्क कहने डेकोरेशन लास्ट नमुक के डेलिवरी आ टाइम मो अब इले बाकी कलर्स या मिक्स येलो पर्प ग्रीन इन मिक्स रेड अब पिंक वाले कुं डेकन अब ईर डेकन नलगेंट लुक तरूटो अब एल ट्रई ईसी इन नम्बर ई ओर बोलस नमक परतीड़ो अब नमुकेपिड़ा कॉर्नफ्लोर इटना डस्ट परती अब इतना सिंपल कट वेटेड़े वर्क सत्यम ई वीडियो एडिटा इन बाकी पोर्शन एडिट अल रेकोडाइट या परतन रंग मे कई सत्यम करचि वन पे वेल अंदी वीडियो एड़कना टाइम कई ट्राईपोडम फोण वीटो ईर फोण या ट्राईपोड कई वीणद पटील कूड़ी या बाकी वीडियो एड़ी नोक अब रेकोडाइट यानिपा का नाम के फाइनल लुक इधाटो और कुं फ्लव कट्टर वे फोणे कट्ट वे पलतर फ्लव कट्टे अइडिल वचु अब कुछ स्टार पल कल मिल वचु फोणे नेम अद पल कल चेजा मिकी माउस और टॉपर अब बर्थडे टॉपर और एइट स्टिक वोड़े अब इतना डेकोरेशन वर्क नमुक वेणमें के डेलिवरी टाइम उचाल मो सी एम सी टाइलोस आड्डी इन आड्डी नमक कुछ ड्रई आखी नाम पात्र सूक्षा वे के डेलिवरी टाइम वोड़ा इतने सैडल वेको वैलिए बुद्धिमुट अथवा उलच प्रश्नो मेल्टावण प्रश्नों वोटो इत वन वण के जी टेंडर कोकोनट के ना एइट इंजि पानल पिक्चर कैदेश रूपम कटी या विश्वसो कम एंपा फोणि कंप्लेंट पची ट्राईपोडम वीणी कूड़ी बाकी या वीडियो एड़ीटाइट एडिटा या नोक या बाकी वॉइस नोक बाकी पोर्शन का फोटोस मात्रु अब डाउटो क्यों ता कमेंट बॉक्सल चोदा मैं क्लियर तराटो अब इधर ना फोण फोण वांगाना षापिल वीडियो आ अब कंफ्यूशन तीर्कण रूम मूं फोण
എന്ത് സാധനം വാങ്ങാൻ പോവുകയാണെങ്കിലും നമ്മൾക്ക് ഇങ്ങനെ ഉണ്ടാവില്ല ഒരു കൺഫ്യൂഷൻ. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പം അനിയനുമായിട്ട് വീഡിയോ കോൾ ചെയ്തും കൊണ്ട് ഇങ്ങനെ എടുക്കായിരുന്നു കേട്ടോ ഏതാ നല്ലത്. അപ്പോൾ ഇത് നമ്മൾ റെഡ്മിയുടെ 10T ഈ ഒരു 5G ഫോണാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അവിടെ തന്നെ നമ്മളിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ കുറേ പേര് സ്റ്റാറ്റസ് വെച്ചപ്പോൾ ചോദിച്ചിരുന്നു ഓൺലൈനിലാണോ വാങ്ങിയതെന്ന്. അല്ല കേട്ടോ, ഞാനിവിടെ പുത്തമ്പള്ളിയിലുള്ള ഒരു ഷോപ്പിൽ നിന്നാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. എൻ്റെ കയ്യിലുള്ളതും റെഡ്മി തന്നെ ആയിരുന്നു. ഒരു 4 വർഷം ആയിട്ടുണ്ടാവും ഞാൻ യൂസ് ചെയ്യുന്നത്. എനിക്ക് വലിയ കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഫോൺ ഹാങ് ആവണ അത് എൻ്റെ കുറ്റം തന്നെയാണ്. ഞാൻ ക്യാമറ കൂടുതൽ നമ്മൾ വീഡിയോസ് കാര്യങ്ങളൊക്കെ തന്നെയാണല്ലോ എടുക്കുന്നത്. പിന്നെ കുറേ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സ്റ്റെക്ക് ആവണ ഒരു കംപ്ലൈൻറ്റ് അത്രയേ ഉള്ളൂ. അപ്പം അത് മോൾക്ക് കൈമാറിയിട്ടാണ് ഈ ഒരു ഫോണിനെ എടുത്തിട്ടുള്ളത്. അപ്പോൾ മക്കൾക്കും ഓൺലൈൻ ക്ലാസ് ആയതുകൊണ്ട് തന്നെ ഫോണ് അറ്റൻഡ് ചെയ്യാനായിട്ട് നമ്മളെ ഫോണ് കൊടുക്കുന്ന ടൈമിൽ അത് നമ്മൾക്കും ഒരു ബുദ്ധിമുട്ടാണ്. നമ്മളെ കാര്യങ്ങളൊന്നും നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫോൺ അങ്ങ് മാറ്റിയതാണ് കേട്ടോ. അല്ലാണ്ട് എൻ്റെ റെഡ്മി പഴയതിന് കംപ്ലൈൻറ്റ് ഒന്നുമില്ല. പിന്നെ കുറേ പേര് എൻ്റെ വീഡിയോയുടെ താഴെയൊക്കെ കമൻറ്റ് ഇടാറുണ്ടായിരുന്നു, നമുക്കൊന്നും ആരും ഗിഫ്റ്റ് തരാനില്ല, നമ്മൾക്കൊന്നും ആരും അങ്ങനെ സർപ്രൈസ് തരാനായിട്ടൊന്നും ആരില്ല എന്ന്. അപ്പോൾ ഞാൻ പറയുന്നത് നമ്മളെ സന്തോഷം നമ്മൾ കണ്ടെത്തുക, അത് മറ്റാരുടെ കയ്യിലല്ല, നമ്മളുടെ കയ്യിൽ തന്നെയാണുള്ളത്. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾക്ക് തന്നെ വാങ്ങിയിട്ട് നമ്മൾ സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടോ ഇല്ലേ എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഫോണിനെ കുറിച്ചിട്ടുള്ള ഒരു പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ. പിന്നെ ഫോണിനെ കുറിച്ച് കൂടുതലായിട്ട് എനിക്കൊന്നും അറിയൊന്നുമില്ല. ജസ്റ്റ് ഫോൺ മാറ്റണം എന്ന് കരുതിയപ്പം ഇതിൽ കുറച്ചും കൂടി ക്ലാരിറ്റി കാര്യങ്ങളൊക്കെ കണ്ടു, ക്യാമറ കപ്പാസിറ്റി ഒക്കെ കണ്ടപ്പോൾ എടുത്തതാണ് കേട്ടോ. അപ്പൊ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്നും പറയുന്നതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ നിങ്ങൾ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ടാണ് കേട്ടോ വീഡിയോ കാണാൻ. പിന്നെ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അവർ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ കാണണമെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. കൂടെ കാണുന്ന ആ ഒരു കുഞ്ഞു ബെല്ലൈക്കണില് ഓൾ എന്ന ഓപ്ഷന്റെ വേണം ക്ലിക്ക് ചെയ്യാനായിട്ട്. അപ്പോഴാണ് ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോണിൽ ആദ്യം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ ബൈ. യൂട്യൂബ് വീഡിയോ എടുക്കുന്നതൊക്കെ ഒരു ഫോണിലാണ്.